കാർത്തിക് സാർ നമ്മുടെ വീട്ടിൽ എപ്പോ വരും അമ്മൂമ്മേ? ഒരു മണിക്ക്. അങ്കിൾ സമയത്രായി? പതിനൊന്ന്. ഇനിയും രണ്ടു മണിക്കൂറുണ്ട്, അതിനാണ് പ്രാക്ടീസ് ഒഴിവാക്കി വന്നേ. ഹലോ, വരൂ. അല്ല, നേരെ സ്റ്റേഷനിലേക്ക് പോകാന്ന് കരുതി റൂം വെക്കേറ്റ് ചെയ്ത് പോന്നു. ഇങ്ങ എടുക്കൂ. ഇറ്റ്സ് ഓക്കെ, സാരമില്ല, തന്നോളൂ. ഇല്ല, കുഴപ്പമില്ല, ഷൂ അഴിക്കണ്ട, ഇരിക്കൂ. അല്ല, ശിവ എവിടെ? സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വരാൻ അമ്മ പോയിട്ടുണ്ട്, ഇപ്പൊ വരും അവര്. ഓ, പാചകാരാ? അമ്മായിമ്മല്ലേ? ഞാൻ തന്നെയാ, പേടിക്കണ്ട, ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റും. അങ്ങനെ തന്നെ ആയിരിക്കണം, തമാശയല്ല. നല്ല ഭക്ഷണം കഴിക്കാൻ കാലത്ത് മുതൽ ആഹാരം കഴിച്ചിട്ടില്ല. നിങ്ങളുടെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണമല്ലേ ആദ്യമായിട്ടല്ലേ കഴിക്കാൻ പോകുന്നത്? ബോംബെയിൽ ഞാൻ വർക്ക് ചെയ്തിരുന്ന ബാങ്കില് അക്കൗണ്ട് ഉണ്ടായിരുന്നില്ലേ, അത് എന്ത് ചെയ്തു? ഇപ്പോഴും ഉണ്ടോ? അത് ക്ലോസ് ചെയ്തോ? എങ്ങനെ എനിക്ക് ക്ലോസ് ചെയ്യാൻ പറ്റുക? അക്കൗണ്ട് അവിടെ തന്നെ ഉണ്ട്, അത് ഞാൻ ഒരിക്കലും ക്ലോസ് ചെയ്യില്ല. അതിപ്പൊ പറഞ്ഞില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും പറയാൻ പറ്റാതെ വരും. ഒരിക്കൽ നിങ്ങളുടെ അച്ഛൻ നമ്മുടെ കല്യാണത്തെക്കുറിച്ച് എന്നോട് സംസാരിച്ചിരുന്നു. താല്പര്യമില്ലാന്ന് ഞാൻ പറഞ്ഞു. പിന്നീട് നമ്മൾ മീറ്റ് ചെയ്തിട്ടേയില്ല. അതിനുശേഷം ഞാൻ ഫോൺ ചെയ്ത് ഒരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് സ്റ്റേഷനിലേക്ക് വിളിച്ചിരുന്നില്ലേ, അതെന്തിനാണെന്നറിയോ? കല്യാണത്തിന് സമ്മതമാണെന്ന് പറയാനാ. അപ്പോഴാ എന്റെ അമ്മായിയമ്മ വന്നത്. എനിക്കാരുമില്ല, ഞാൻ അനാഥയാണ് എന്നൊക്കെ പറഞ്ഞു കരഞ്ഞു. അവര് പറഞ്ഞതൊക്കെ കേട്ടപ്പോ ഞാൻ കല്യാണം കഴിക്കാതിരിക്കുന്നതാ നല്ലതെന്ന് തോന്നി. ഇനിയുള്ള കാലം അവരുടെ കൂടെ കഴിയാന്ന് തീരുമാനിച്ച് ആ ജോലി ഞാൻ വേണ്ടെന്ന് വെച്ചു. നിങ്ങളോട് പറഞ്ഞിട്ട് വരേണ്ടതായിരുന്നു, ധൈര്യമില്ലായിരുന്നു. അന്ന് ഒരുപാട് നേരം എനിക്ക് വേണ്ടി കാത്തു നിന്നോ? അത് സാരമില്ല. അന്ന് ഞാൻ വെയിറ്റ് ചെയ്യിപ്പിച്ചതോർത്ത് എത്രയോ നാളും ഞാൻ വേദനിച്ചിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇത് ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കില്ലായിരുന്നു, കാരണം നിങ്ങൾ അത്രയ്ക്ക് നല്ലവനാ. കാർത്തിക് സാർ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടാവോ? എന്തെങ്കിലും പറ അമ്മൂമ്മേ. മൂന്ന് മണിക്കാ ട്രെയിൻ, നാളെ ഓഫീസിൽ എത്തിയേ പറ്റൂ. അപ്പൊ കഴിച്ചിട്ട് പോവാം. ഇല്ല വേണ്ട, സമയമായി. ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ, ഇന്നെങ്കിലും കഴിക്കുമെന്നാ ഞാൻ വിചാരിച്ച്. ജീവിതത്തിൽ എന്തെല്ലാം നടക്കാതെ പോന്നു, പിന്നെയാണോ ഇത്? ആ, ട്രെയിന് സമയമായി. നിങ്ങളുടെ അമ്മായിക്ക് ചിലപ്പോൾ വിഷമാവും, പറഞ്ഞേക്കു. ആ, അപ്പോ ഞാൻ ഇറങ്ങിക്കോട്ടെ. ഓ, ഐം സോറി, മറന്നുപോയി. ആ, ഇത് ശിവ വരുമ്പോൾ കൊടുത്തേക്കണം. ശിവയും നിങ്ങളെ കാണാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്നു. ഇതൊക്കെ അവനെ റെഡിയാക്കിയത് നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട്. Oh.
അമ്മേ, സാറ് പോയോ? അതോ വന്നില്ലേ? വന്നടാ, നിനക്ക് വേണ്ടി ഒരുപാട് നേരം കാത്തിരുന്നു. ട്രെയിനിന് സമയമായതുകൊണ്ട് പോയി. ഇത് നിനക്ക് തരാൻ പറഞ്ഞു. എന്താ ഇത്? നാരായണ, ഇതുപോലൊരു ട്രാഫിക് ജാം ഞാൻ ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ല. കാർത്തിക് സാറിനെ കാണിക്കാനിരുന്നതാ. ടേബിൾ ടെന്നീസിന്റെ പ്രാക്ടീസ് പോലും കളഞ്ഞിട്ടാ വന്നത്. എല്ലാം വെറുതെ ആയില്ലേ അമ്മ? ശിവ കരയാതെ. ശിവ വേണ്ട മോനെ, കരയാതെ. അമ്മ കൈയെല്ലാം വിട്ട് സൈക്കിൾ ഓടിച്ച് കാണിക്കാനിരുന്നതാ. അതെല്ലാം ഞാനിനി എപ്പോഴാ കാണിക്കുന്ന അമ്മേ? എന്നോട് ആ സാറിന് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലേ? അങ്ങനെ പറയില്ലേടാ. ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ നിനക്ക് പ്രസന്റ് വാങ്ങിയിട്ട് വന്നത്? അദ്ദേഹം വീണ്ടും ഊട്ടിക്ക് വരും, അപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴെങ്കിലും ബോംബെക്ക് പോവില്ലേ? അപ്പൊ ഉറപ്പായിട്ട് നിന്നെ അവരുടെ വീട്ടിൽ കൊണ്ടുപോവാം കേട്ടോ. ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയും, പക്ഷെ കൊണ്ടുപോവില്ല. മുമ്പ് എന്നോട് പറഞ്ഞില്ലേ അമ്മ ഞാൻ മുത്തശ്ശനും മുത്തശ്ശിയും കാർത്തിക് സാറും ഒക്കെ ഒരു വീട്ടിൽ താമസിക്കാം? ഇപ്പൊ ഈ മുത്തശ്ശി വന്നപ്പോ എല്ലാം മറന്നില്ലേ? ഇനി എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. കാർത്തിക് സർ, ഇഷ്ടപ്പെട്ടു. എത്ര നാളായി സാറിനെ കണ്ടിട്ട്. നിനക്കെങ്കിലും എന്നോടൊരു വാക്ക് പറയാമായിരുന്നില്ലേ? ആ കൊച്ചു പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ എത്ര വലിയ പാപം അറിയാതെ ചെയ്തു പോയേനെ. ചിത്ര ഇതിനു മുമ്പ് ഒറ്റപ്പെടുത്തി വേദനിപ്പിച്ചിരുന്നു. ഇപ്പൊ അവളെ എന്റെ കൂടെ നിർത്തിയല്ലേ വേദനിപ്പിക്കുന്നത്. നിങ്ങളെ പോലൊരു തുണ ചിത്രയ്ക്ക് വേണമെന്ന് ചിന്തിക്കാതെ എനിക്കൊരു തുണ വേണമെന്ന കാര്യം മാത്രമേ ഞാൻ ചിന്തിച്ചുള്ളൂ. നിങ്ങൾ രണ്ടുപേരും പ്രായം കൊണ്ട് ഇളയതാണെങ്കിലും എത്ര വലിയ മനസ്സോടെ എത്ര വിശാലമായിട്ട് ചിന്തിച്ചിരുന്നത്. എനിക്ക് പഴയ ആളുകളുടെ സ്വഭാവമാണെന്ന് കരുതിയിട്ടാവും ചിത്ര ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറയാതെ വിളിച്ചത്. ഈ കാര്യത്തിൽ ഞാൻ അങ്ങനെയല്ല. ഞാൻ അവളെ വെറുത്ത അമ്മായി അമ്മ ആ എന്നെ അവൾ എങ്ങനെ നോക്കുന്നറിയോ? അവള് നല്ല പെണ്ണ. നിങ്ങൾ രണ്ടുപേരും ചേരും എനിക്ക് വേണ്ടി. കൊച്ചിനെ ഓർത്ത് അവന് വേണ്ടി നിങ്ങൾ രണ്ടുപേരും ഒന്നാവില്ലേ? Thank you.
തിൻ തനന തിൻ തനന തിൻ തനന തിൻ തനന തിരനാ.